ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കൻ കറി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആവശ്യമായിട്ട് 2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് 2 ടൊമാറ്റോ, കുറച്ച് കറി ലീവ്സ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 6-7 പച്ചമുളക്, 6 ഉള്ളി സ്ലൈസ് ചെയ്ത് വെട്ടിയത്, ഒരു കിഴങ്ങ് ചെറുതാക്കി കട്ട് ചെയ്തത്. ഇതാവശ്യമായ മസാലകൾ: 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് ഗരം മസാല, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 3 ടീസ്പൂണ് കുരുമുളക് പൊടി. നമ്മളത് ഉണ്ടാക്കാൻ പോകാൻ ആവശ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായതിനു ശേഷം ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ഫസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് അതിൽക്കിടൽ. നന്നായിട്ട് മിക്സായി കൊടുക്കുക. പച്ചമണം മാറുന്ന വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിന് ശേഷം കറി ലീവ്സ്, പച്ചമുളക് നന്നായിട്ട് മിക്സായി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഉള്ളിയുടെ ഒപ്പം തന്നെ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചിട്ടാലും കുഴപ്പമില്ല. നമ്മളതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കിഴങ്ങുണ്ട്, അതിട്ട് കൊടുത്താൽ കിഴങ്ങ് പെട്ടെന്ന് വെന്തോളും. ഇനി വേറെ സെപ്പറേറ്റ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതിട്ടാണ്. ഏകദേശം വന്നിട്ടുണ്ടാവും. കിഴങ്ങും ഉള്ളിയൊക്കെ നല്ല വാടി ഉഷാറായിട്ടുണ്ടാവും. കിഴങ്ങൊരു 1/2 വേവ് കിഴങ്ങ് എന്തായാലും ആയിട്ടുണ്ടാവും. നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ച മസാലകളുണ്ട്, അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. മസാലകളൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ പച്ചമണം എന്നിട്ട് മാറുകയോളം മിക്സാക്കി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം, ചുടുവെള്ളം വെച്ചിട്ട് നമുക്കൊരു ചിക്കൻ മുക്കൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുക. 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടോ. ഇനി അത് നന്നായിട്ട് മിക്സാക്കുക. നല്ല മിക്സാക്കണ്ട. അതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. നമ്മൾ ഒഴിച്ച വെള്ളം ഇതൊക്കെ പാടായിട്ട് ഗ്രേവി ടൈപ്പിലായി കിട്ടും. ഇനി നമ്മൾ തുറന്നിട്ട് നമ്മൾ ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഗ്രേവി ടൈപ്പിലാക്കിയത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം 10 മിനിറ്റ് അടച്ചു വേവിക്കുക. നല്ല ഉഷാറായി വന്നിട്ടും 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി ഇതുപോലെ ഉണ്ടാവും. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഉപ്പ് കമ്മി ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റും കൂടെ ഒന്നും കൂടെ തിളപ്പിക്കുക. അപ്പോൾ നമ്മൾ കറിയൊക്കെ റെഡിയായി, എല്ലാം ഉഷാറായി, നല്ല തിളച്ച് വന്നു. നല്ല തിക്ക് ഗ്രേവിയാണ്. നമ്മൾ റൂമിൽ ഉണ്ടാക്കണതാണ്, അതായത് പ്രത്യേക സ്പെഷ്യൽ കറികളൊന്നുമില്ല. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.